ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ബിജിലി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. ഞാൻ ഫാമിലിയോടൊപ്പമാണ് വന്നിരിക്കുന്നത്. എല്ലാവരും മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കോഴിക്കോടുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. ഓക്കെ, കം ഓൺ. ഞങ്ങൾ ടൗണിൽ എത്തി തുടങ്ങിയിട്ടുള്ളത് കാണിക്കാട്ടോ. അപ്പം മനോട്ടൻ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം മനോട്ടൻ പയ്യന്നൂര് അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ മനോട്ടന്റെ അടുത്തേക്ക് എത്തിയതാണ്. മനോട്ടൻ നേരത്തെ തന്നെ വന്നു, ഒരു 5-10 മിനിറ്റായി വന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ടൗണില് ബീച്ചിന്റെ സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. കോഴിക്കോട് ബീച്ചാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ്. അവിടെ ഒരു വണ്ടി വെക്കാൻ പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല. അത്രയ്ക്കും ആളുകളുണ്ട്, നിറയെ ആളുകളുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്ന് കണ്ണൂർ സൈഡിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ഇപ്പം വരക്കൽ ബീച്ചിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ വലിയ തിരക്കില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ സേഫ് ആയതുകൊണ്ട് ഇവിടെ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ വണ്ടി ഇവിടെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് കുട്ടികളുടെ ഒക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനും അമ്മയും സിഞ്ചും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടില്ല, ഞങ്ങള് ആയിട്ട് ഡ്രസ്സ് തന്നെയാണ് നിൽക്കുന്നത്. കുട്ടികളും അതുപോലെ തന്നെ ഹസ്ബൻഡും അനിയനും ആണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ടുള്ള ഒരു ഈവനിങ് ആണ്. അടിപൊളിയാണ്, നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പൊതുവെ തിരക്ക് കുറവാണ്. കോഴിക്കോട് മെയിൻ ബീച്ചല്ല ഇത്, വരക്കൽ ബീച്ചാണിത്. അപ്പം വരക്കൽ ബീച്ചിൽ വലിയ തിരക്കില്ല കേട്ടോ. നമ്മൾ മെയിൻ ബീച്ചിലുള്ള തിരക്കിന് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ ബീച്ചിൽ വലിയ തിരക്കൊന്നുമില്ല. കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇപ്പം കുറച്ച് ആളൊഴിഞ്ഞ സ്ഥലത്ത് നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ സൺസെറ്റ് ആണ് നമ്മുടെ പിറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടിപൊളി സീൻസ് ആണ് കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ വൈകുന്നേരം ഒരു 5:30 ആയി കാണും കേട്ടോ. അപ്പോഴാണ് വിചാരിക്കുന്നത് കുറച്ചും കൂടി നേരത്തെ വരായിരുന്നു. കാരണം സൺസെറ്റ് ആണ് ഇതാ കാണുന്നത്. നന്നായിട്ടൊരു ഇരുട്ട് പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസ് ഒന്നും വലിയ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. ഈ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം ഒരു മണിക്കൂറിനടുത്തേ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ ഒരു 3:30 ആകുമ്പോഴത്തേക്ക് വരുവാണെങ്കിൽ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഗ്രീൻ, ഈ പച്ചപ്പുല്ലൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഞാനും സിഞ്ചും പറഞ്ഞത് ഇവര് മാത്രം നനഞ്ഞോട്ടെ, നമുക്ക് നനയണ്ട, ഡ്രസ്സ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ എല്ലാ പ്ലാനും പൊളിഞ്ഞു. ഡ്രസ്സൊക്കെ മൊത്തം നനഞ്ഞ് നാശമായി. വേറെ പെയർ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് വലിയ നഷ്ടമായി പോയി. കാരണം വൈകുന്നേരം സമയം ആകുമ്പോഴത്തേക്ക് കുറച്ച് തിരമാല കൂടുതലുണ്ടാവുമല്ലോ. അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയായിരുന്നു വന്നത്. അപ്പം നമ്മളെ പ്ലാൻ എല്ലാം പൊളിച്ചുകൊണ്ട് മൊത്തം നനച്ചിട്ടാണ് തിര പോയത്. ബാംഗ്ലൂർ ആവുന്ന സമയത്ത് പിന്നെ അവിടെ കടലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം എപ്പോഴും പറയാനുള്ളത് നാട്ടിൽ പോകുന്ന സമയത്ത് ബീച്ചിൽ പോകണം എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളില്ലാത്ത സമയത്തൊന്നും ഇവരും അങ്ങനെ അധികം ബീച്ചിലൊന്നും പോവാറില്ല. ഇപ്പൊ കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവരും പുറത്തൊന്നും പോവാറില്ല. അപ്പൊ ഞങ്ങൾ ചെന്നതുകൊണ്ടാണ് ഇപ്പം പുറത്തേക്ക് ഇതുപോലെ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തത്. മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
അമ്മ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, അമ്മ അവിടെ സൈഡിൽ നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ നിൽക്കുന്ന ആ സ്ഥലം വരെയൊക്കെ ഈ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പൊ മക്കളൊക്കെ ഫുൾ കളിയാണ്, മണ്ണ് വാരുകയും അതുപോലെ വെള്ളത്തിൽ ചാടി ഇറങ്ങുകയും കിടക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ആദമോന് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അതുപോലെ അമ്മൂസിനും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. രണ്ടുപേരും ഇതുവരെ ഉണ്ടായതിനു ശേഷം വെള്ളത്തിൽ കളിച്ചിട്ടില്ല. ഇതുപോലെ ഈ ഒരു കടലിലൊന്നും ഇതുവരെ വന്നിട്ടില്ല, ബീച്ചിലേക്ക് വന്നിട്ടേ ഇല്ല. ആദമോനിപ്പോ 1.5 വയസ്സായി, മോൾക്ക് 1 വയസ്സായി. പിന്നെ ഞങ്ങൾ എവിടെ പോയാലും ഫോട്ടോ എടുപ്പിന് ഒരു കുറവുണ്ടാവില്ല. ഫോട്ടോയും വീഡിയോയും എടുത്ത് തകർത്തു. ശരിക്കും കിട്ടിയ അവസരം നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട്. ഇവരെ ഫുൾ റൊമാൻറ്റിക് ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അപ്പം മനോഹരന് അധികം ഫോട്ടോയിലും മനോഹരൻ വരാറില്ല. മനോഹരൻ ഒരു ഫോട്ടോയിലും ഉണ്ടാവില്ല കേട്ടോ, കാരണം ഫുൾ ഫോട്ടോ എടുക്കുന്നത് മനോഹരനായിരിക്കും. അപ്പൊ അത് കാരണം പുള്ളിക്കാരനെ ഫോട്ടോസിൽ കാണുന്നത് വളരെ കുറവായിരിക്കും. ഷൂട്ടിംഗ് കാര്യങ്ങളായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു കിടിലൻ വീഡിയോ ആയിരുന്നു കേട്ടോ, എടുത്തിട്ട് വട്ടം കറക്കുന്ന വീഡിയോ ഒക്കെ ആയിരുന്നു. പക്ഷെ ആ വീഡിയോ എന്തോ കിട്ടിയില്ല. ഇപ്പൊ ഇത്രയും പോർഷൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ശരിക്കും ചിരിച്ചു മരിച്ചു, കാരണം വെയിറ്റ് ലിഫ്റ്റിംഗ് ഇതായിരുന്നു ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങള് അത് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ലൈഫിൽ ഫാമിലിയോടൊപ്പം അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെയുള്ള ഇതുപോലത്തെ മൊമെന്റ്സ് ഒക്കെ അല്ലേ എന്നും ഓർക്കാനുണ്ടാവുക നമുക്ക്. അപ്പം വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ ഇങ്ങനത്തെയൊക്കെ ട്രിപ്പുകളൊക്കെ അറേഞ്ച് ചെയ്തത് കൊണ്ട് തന്നെ. ഇപ്രാവശ്യത്തെ നാട്ടിപ്പോക്ക് ശരിക്കും യൂസ്ഫുൾ ആയിരുന്നു, കാരണം 2 ട്രിപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ എല്ലാവരും റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ്സ് എല്ലാവരും നല്ല ചെറുതായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം നാത്തൂന്റെ വീട്ടിലുള്ള ആളുകളും അതേപോലെ തന്നെ അമ്മയുടെ അനിയത്തിമാരും ഉണ്ടായിരുന്നു. വേറെ ഒരുപാടൊന്നും വിളിച്ചിട്ടില്ല, കൊറോണയുടെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ലളിതമായിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേ വീഡിയോയും അതുപോലെ ട്രിപ്പിന്റെ വീഡിയോയും ഞാൻ ഇനി വരുന്ന എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എഡിറ്റിംഗ് ഒന്നും കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഇടാൻ കുറച്ച് വൈകുന്നത്. പെട്ടെന്ന് തന്നെ ഇരുട്ടായി കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാന്നുള്ള ഒരു പ്ലാനിലാണ്, കാരണം ഒരുപാട് രാത്രി ആയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ തിരമാലയാണെങ്കിൽ നല്ല സ്ട്രോങ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കുട്ടികളാണെങ്കിൽ കളിച്ച് പിന്നെ വിശക്കാൻ തുടങ്ങി കുട്ടികൾക്കൊക്കെ. ഞങ്ങൾ എന്തായാലും വരുന്ന സമയത്ത് ഫുഡൊക്കെ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സ്നാക്സ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട്. പഴവും ബിസ്ക്കറ്റ്, ബ്രെഡ് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട്. അപ്പം തിരിച്ച് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ബ്രെഡ് ജാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നുള്ള പ്ലാനിലാണ്. പുറത്തുനിന്ന് എന്തായാലും ചായയൊന്നും കുടിക്കാനുള്ള പ്ലാനില്ല. രാത്രിയിലേക്കുള്ള ഫുഡ് എന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കണം. അപ്പം അതിനിടയ്ക്ക് പിന്നെ ചായ കയറി കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളിവിടെ എത്തിയത് തന്നെ 5:15, 5:30 ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി തിരിച്ചു പോയതിന് ശേഷം ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കുറെ നേരം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു, ഒരുപാട് ഫോട്ടോസ് എടുത്തു. കൂടുതലും സിഞ്ചു ആങ്ങളെയും തന്നെയാണ് കേട്ടോ ഫോട്ടോസ് എടുത്തത്. പിന്നെ അളിയനുമായിട്ടുള്ള സ്നേഹനിർഭര നിമിഷങ്ങൾ എല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. അവർ സെൽഫി ആയിട്ട് എടുത്തതാണ്. ഞങ്ങളാരും എടുത്തു കൊടുക്കാനൊന്നും പോയിട്ടില്ല, അവരെന്നെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കാനായപ്പോഴത്തേക്ക് ശരിക്കും നല്ല ഇരുട്ടായിട്ടോ. അപ്പൊ അതുകൊണ്ട് ഫോട്ടോ ഒന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ പോവാണെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു എന്ന് പിന്നെയാ തോന്നിയത്. പിന്നെ അമ്മൂസിന്റെയും സിഞ്ചുവിന്റെയും ഫോട്ടോസ് എടുത്തു കുറച്ചെണ്ണം. ആങ്ങളെയും അതുപോലെ അമ്മൂസും ഉള്ള ഫോട്ടോസ് കുറച്ചെണ്ണം എടുത്തു. അങ്ങനെ മക്കളുടെ ഒക്കെ കൂടെയുള്ള ഫോട്ടോസ് കുറച്ചെണ്ണൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ സിഞ്ചുവിന്റെ സിംഗിൾ ഫോട്ടോസ് കുറേ എടുത്ത്. അവൾക്കാണെങ്കിൽ ഭയങ്കര ഈ ഫോട്ടോനോടുള്ള ക്രേസ് ആണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ സിംഗിൾ ഫോട്ടോസ് കുറേ എടുത്തു കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത് വരുന്ന ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ കണ്ടാൽ അറിയാം, അതിലും ഉണ്ട് ഒരുപാട് ഫോട്ടോസ്. അപ്പൊ ഞങ്ങള് ആ ട്രിപ്പ് പോയ സമയത്ത് ഇതുപോലെ തന്നെ ഫോട്ടോസ് ഒരുപാട് എടുത്തു വെച്ചിട്ടുണ്ട്. സിംഗിൾ ആയിട്ടുള്ളതും ഫാമിലിയോടൊപ്പമുള്ള വീഡിയോസ് ഒക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോസിലൊന്നും അമ്മയില്ല, കാരണം അമ്മ സൈഡിൽ നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാത്തത് കൊണ്ട് ഈ ഫോട്ടോസിലൊന്നും അമ്മയില്ല. ഇത് ഞങ്ങൾ തന്നെയുള്ളൂ ഈ ഒരു ഫോട്ടോയിൽ. ഇത് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ അമ്മയുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പോയത്. ഹലോ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത്രയും നേരം കളിയൊക്കെ കഴിഞ്ഞു, നല്ല രാത്രി ആയിട്ടുണ്ട്, ഒന്നും കാണാനില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്. ടാറ്റാ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഫാമിലിയോടൊപ്പം ഉള്ള ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.